നമസ്കാരം. ആഹ്ലാദത്തിനും ആഘോഷത്തിനും ആനന്ദരാവാകേണ്ടിയിരുന്ന കലാലയത്തിൽ അവിചാരിതമായി കടന്നു വന്ന ദുരന്തത്തിന്റെ രാവായി മാറിയത് കുസാറ്റിനിത് കണ്ണീർ ദിനമാണ്. സംഗീത നിശയ്ക്ക് വേണ്ടി എത്തിയ വിദ്യാർത്ഥികളും നാട്ടുകാരുമൊക്കെ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഒരു ദുരന്തത്തിനാണിനി വഴിയൊരുങ്ങുന്നതെന്ന്. മിടുക്കരായ വിദ്യാർത്ഥികൾ ചിത്രകലയിലും ചവിട്ട് നാടകത്തിലുമൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ച മിടുമിടുക്കികളായ രണ്ട് പെൺകുട്ടികൾ. കലയോടുള്ള സ്നേഹവും സംഗീതത്തോടുള്ള താല്പര്യവുമാണ് മറ്റുള്ളവരെ പോലെ തങ്ങളുടെ കലാലയത്തിൽ നടക്കുന്ന പരിപാടി കാണാൻ ആ 3 പേരെയും പ്രേരിപ്പിച്ചത്. സുഹൃത്തുക്കളുമൊത്ത് സംഗീത നിശ ആഘോഷിക്കുക കലാലയ ജീവിതത്തിലെ മനോഹരമായ ഓർമ്മകളിൽ ഒരേടായി മാറേണ്ടിയിരുന്ന മുഹൂർത്തമായിരുന്നു ഹൃദയഭേദകമായ വേദനയ്ക്ക് വഴിമാറിയത്. ഒപ്പമിരുന്ന് പഠിച്ചവർ, കളിതമാശ പറഞ്ഞ് കലാലയ കാലത്തെ കുറുമ്പുകൾക്കും കുസൃതികൾക്കും ഒപ്പം നിന്നവർ, അവർ ഇനി ഇല്ല എന്ന് അംഗീകരിക്കുവാൻ സഹപാഠികൾക്കാകുന്നില്ല. പൊട്ടിച്ചിരികൾക്കും തമാശകൾക്കുമൊക്കെ സാക്ഷിയായ കലാലയ ഇടനാഴിയും പരിസരവുമൊക്കെ ഏങ്ങലുകളുടെയും കണ്ണീരിന്റെയും ഒക്കെ തളങ്ങളിൽ മുങ്ങി നിൽക്കുന്നു. പഠിച്ച് മിടുക്കരാകും, തങ്ങൾക്കൊരു താങ്ങാകും, നാടിന് അഭിമാനമാകുമെന്ന് പ്രതീക്ഷിച്ച് ക്യാമ്പസിലേക്ക് അയച്ച മാതാപിതാക്കൾ ചേതനയേറ്റ മക്കളുടെ മൃതദേഹങ്ങൾക്ക് മുമ്പിൽ കണ്ണീർ വാക്കുകയാണ്. ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ സ്വപ്നങ്ങളും ജീവിതവും വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വിറങ്ങലിച്ച് കിടക്കുന്നത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഉത്സാഹത്തോടെ ക്യാമ്പസിലേക്ക് ഓടിയെത്തിയിരുന്നവർക്ക് അവസാന യാത്രാമൊഴി ഏകുകയാണ് ഉറ്റവരും ഉടയവരും. ന്യൂസ് ഡെസ്ക്, നവലോകം.